നാനാർത്ഥങ്ങളുടെ ജീവിതമാണ് സച്ചി മാഷിൻ്റെ ജീവിതവും കവിതയും എന്നറിയാം. ആ കവിതയോട് കൂട്ടിരിക്കുകയാണ് നമ്മൾ. അതിനോടൊരു കവിത ചേർത്ത് വയ്ക്കുന്നു. ജലം കൊണ്ട് മുറിവേറ്റവർ. ലോർക്കയുടേതാണ് ആ പ്രയോഗമെന്നറിയാം. അരുത്, ആ പുഴയിൽ കല്ലെറിയരുത്. കിളികളെ കാണാൻ വന്ന ഉണ്ണികൾ ഉറങ്ങുന്നത് ആ പുഴയുടെ അടിവയറിലാണ്. അരുത്, ആ പുഴയിൽ കല്ലെറിയരുത്. അവനുണർന്നാൽ പാൽമണമുള്ള ശബ്ദത്തിൽ ജലമുഖത്ത് വന്ന ഒരക്ഷരങ്ങൾ ചോദിക്കും. മഷിത്തണ്ടിട്ടു മാച്ച സ്ലേറ്റും കുറ്റിപ്പെൻസിലും ചോക്കും ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്തു പറയും? പരൽമീനുകൾ പുഴയിലെ കണ്ണെഴുത്തുള്ള കിളികളാണെന്ന് പഠിപ്പിച്ചവരുടെ മാഷിനെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്തു പറയും? പതിയെ നടന്നിട്ടും വേഗത്തിലോടിയ മുയലിന് മുമ്പേ ആമ ഇഴഞ്ഞെത്തിയത് തോൽപ്പിക്കാനല്ല കാത്തിരിക്കാനായിരുന്നുവെന്ന് കളിക്കാമ്പെല്ലിന് കഥ പറഞ്ഞു തന്ന കൂട്ടുകാരിയെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്തു പറയും? തൊടിയിലെ പൂവുകൾ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ പുഞ്ചിരികളാണെന്ന് പഠിപ്പിച്ചവരുടെ മാഷിനെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് പറയും? കേട്ടാൽ ചങ്ക് പൊട്ടും വിധം ജലാഴങ്ങളിൽ നിന്ന് അലറിക്കരഞ്ഞവർ ചോദിക്കും, എവിടെ ഞങ്ങളുടെ അമ്മ, ജീവന്റെ ശ്വാസം? എവിടെ ഞങ്ങളുടെ അച്ഛൻ, സ്നേഹത്തിൻ്റെ കടൽ? എവിടെ കുഞ്ഞുടുപ്പുകൾ, കളിപ്പാട്ടം? അപ്പോൾ നിങ്ങൾ എന്തു പറയും? അരുത്, ആ പുഴയിൽ കല്ലെറിയരുത്. അവരുണർന്നാൽ നിങ്ങൾ പറയുമോ, തോണിയിൽ വെച്ച് അവരെ ബലിയാടുകളാക്കിയത് നിങ്ങളായിരുന്നുവെന്ന്? നിങ്ങൾ പറയുമോ, നിങ്ങളുടെ അശ്രദ്ധയുടെ കയത്തിലാണ് അവർ അകപ്പെട്ടു പോയതെന്ന്? നിങ്ങൾ പറയുമോ ആ പുഞ്ചിരികളെ മായ്ച്ചു കളഞ്ഞത് നിങ്ങളാണെന്ന്? അരുത്, വെറുതെ പോലും ആ പുഴയിൽ എറിയരുത് കല്ല്. നിങ്ങളുടെ തുഴപ്പാടിൽ ജലം കൊണ്ട് മുറിവേറ്റവരാണവർ. അവരുണർത്തരുത്. ആ പുഴയോരത്ത് പോയി നിശബ്ദമായി നിൽക്കൂ. കേൾക്കുന്നില്ലേ ജലതാഴ്ചയിൽ നിന്നവരുടെ ഒച്ച? ഇൻ പിൻ സെറ്റ് പിൻ, ഇൻ പിൻ ഔട്ട്. കേൾക്കുന്നില്ലേ ജലപടവുകൾ കയറി വരുന്നവരുടെ കിന്നാരങ്ങൾ? കൊഞ്ചി കൊഞ്ചി പുഴമടിത്തട്ടിൽ കുഞ്ഞുങ്ങൾ കളിക്കുകയാണ്. നാരങ്ങപ്പാല്, ചൂത്തുക്ക് 2 ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ, ഓടി വരുന്ന പോത്തിൻകുട്ടിയെ പിടിച്ചൊട. എത്ര നിഷ്കളങ്കമായ കലഹം, എതിരുകളുടെ ഇടയെടുപ്പം. അവർ കുഞ്ഞുങ്ങളാണ്, അലിവിൻ്റെ മന്ദാരങ്ങൾ. അവരെ ശല്യം ചെയ്യരുത്. അവർ കുഞ്ഞുങ്ങളാണ്, അലിവിൻ്റെ മന്ദാരങ്ങൾ. അവരെ ശല്യം ചെയ്യരുത്. നന്ദി. നന്ദി സർ. അടുത്തതായി കവിത ചൊല്ലുന്നതിനായി അഡ്വക്കേറ്റ് അംബരീഷിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. കവിത ചൊല്ലാനായുള്ള കവികൾ എല്ലാവരും തന്നെ വേദിയിലേക്ക് കയറി ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മലയാളത്തിൻ്റെ വിശ്വകവി, വർത്തമാനകാല സാംസ്കാരിക ഫാസിസത്തിനെതിരെയുള്ള സർഗാത്മക പ്രതിരോധത്തിൻ്റെ കുന്തമുനയായി നിലകൊള്ളുന്ന സച്ചി മാഷിൻ്റെ കാവ്യജീവിതത്തെ ആഘോഷിക്കുകയും പുതിയ കാല സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം പകരുകയും ചെയ്യുന്നതിനായി സംഘടിപ്പിച്ചിട്ടുള്ള സച്ചിദാനന്ദ സാഹിത്യോത്സവത്തിലേക്ക് എത്തിച്ചേർന്ന വിശിഷ്യ ഇതിൻ്റെ സംഘാടകരായ കാവ്യശിഖാ പ്രവർത്തകർ അടക്കമുള്ള എല്ലാവർക്കും അക്ഷരാഭിവാദ്യം. വിശിഷ്ടരായ കവിത്വങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഈ വേദിയിൽ ഒരു കവിത ചൊല്ലുവാൻ അവസരം തന്നതിന് ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ കവിതയിലൂടെ ഞാനും ഇതിൽ പങ്കുചേരുകയാണ്. കവിതയുടെ പേര് വൈ മൈ കളർ. കോവിഡ് കാലത്ത് ഒരു തുണ്ടുതുണി ശ്വാസത്തിന് തടസ്സമായി നമ്മളെയൊക്കെ അലോസരപ്പെടുത്തിയ ഒരു കാലം. ആ കാലത്ത് പോലും മാറാതെ നിന്ന വംശീയവരി നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ മുട്ടിനു കീഴെ ശ്വാസം മുട്ടി
ശ്വാസം കിട്ടാതെ പിടഞ്ഞൊടുങ്ങിയ സഹോദരനായ ജോർജ് ഫ്ലോയിഡിന് സമർപ്പിച്ചുകൊണ്ടാണ് ഈ കവിത വൈമൈ കളർ. ശോകത്തിനും കോപത്തിനും മരണത്തിനും കളങ്കത്തിനും അശുഭത്തിനും അനിഷ്ടത്തിനും പ്രതിഷേധത്തിനും പ്രതിനായകത്വത്തിനും എന്തുകൊണ്ടെന്നെന്നും ഒരു നിറം ഒരേ നിറം, എന്തുകൊണ്ടീ നിറം എന്നിറം. കുറ്റവാളിയെ ഒറ്റ നോട്ടത്തിലറിയുന്ന ലക്ഷണങ്ങൾക്കും സ്റ്റിഗ്മാറ്റ നീതിക്കും. സ്റ്റിഗ്മാറ്റ ഒരു ക്രിമിനോളജിയിലെ ഒരു പദമാണ്. ചില പ്രത്യേക ശരീരഘടനയും ലക്ഷണവുമുള്ള വ്യക്തികൾക്ക് ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരിക്കുമെന്നും അത്തരം ലക്ഷണങ്ങളിലൂടെ കുറ്റവാസനയുള്ളവരെ തിരിച്ചറിയാൻ കഴിയുമെന്ന് സിദ്ധാന്തിക്കുന്ന തികച്ചും അശാസ്ത്രീയവും വംശീയ വിദ്വേഷത്തിലും വർണ്ണവെറിയിൽ അധിഷ്ഠിതമായതുമായ ഒരു പിന്തിരിപ്പൻ നയമാണ് സ്റ്റിഗ്മാറ്റ. കുറ്റവാളിയെ ഒറ്റ നോട്ടത്തിലറിയുന്ന ലക്ഷണങ്ങൾക്കും സ്റ്റിഗ്മാറ്റ നീതിക്കും. എന്തുകൊണ്ടൊരു നിറം ഒരേ നിറം, എന്തുകൊണ്ടീ നിറം എന്നിറം. നാടിൻ വിയർപ്പും വിസർജ്യവും കൈനീട്ടി വാങ്ങിപ്പുഴുത്തൊരീ അന്ധകാരത്തോട് എൻ്റെ നാടിൻ്റെ മാലിന്യങ്ങളെ ആകെ വഹിച്ചുകൊണ്ടൊഴുകുന്ന ഒരു തോടാണ്. നാടിൻ വിയർപ്പും വിസർജ്യവും കൈനീട്ടി വാങ്ങിപ്പഴുത്തൊരി അന്ധകാരത്തോട് നാടിൻ്റെ അഴലായി ഒഴുകുന്ന വഴികളിൽ പേറുന്ന പ്രാക്കിനും കണ്ണീർ വഴുപ്പിനും എന്നിറം ഈ നിറം ഒരു നിറം എന്നെന്നും ഈ നിറം എന്നും ഒരേ നിറം. കണ്ണന്റെ കഥയിലാ കാളിന്തി തീരത്ത് കാളിയൻ തുപ്പിയ കാളകൂടത്തിനും ചീത്തകൾ കൊത്തിക്കളയുവോനെങ്കിലും ഏറ്റം തിരസ്കാരമേകുന്ന കാകനും. ചീത്തകൾ കൊത്തിക്കളയുവോനെങ്കിലും ഏറ്റം തിരസ്കാരമേക്കുന്ന കാകനും. എന്നിറം ഒരു നിറം ഒരേ നിറം, എന്നിറം ഈ നിറം. ആംഗലേയ പുസ്തകത്തിന്റെ താളിലായി ബ്യൂട്ടിഫുൾ എന്നതിൻ വിപരീതമായൊരാ അഗ്ലിയോടൊന്നിച്ച് ചേർത്ത മുഖത്തിനും. ആംഗലേയ പുസ്തകത്തിന്റെ താളിലായി ബ്യൂട്ടിഫുൾ എന്നതിൻ വിപരീതമായൊരാ അഗ്ലിയോടൊന്നിച്ച് ചേർത്ത മുഖത്തിനും. എന്തുകൊണ്ടീ നിറം എന്നിറം, എന്തുകൊണ്ടെന്റെ മാത്രം നിറം. എണ്ണക്കറുപ്പിന് ഏഴഴകാകിലും നർത്തനത്തിന്നയോഗ്യമാകും നിറം. എണ്ണക്കറുപ്പിന് ഏഴഴകാകിലും നർത്തനത്തിന്നയോഗ്യമാകും നിറം. കർക്കിടകത്തിൻ കരിഞ്ഞൊരാരാവിനും കാലം വെറുത്തൊരാ കാർമേഘവാവിനും കുടലെരിയാതന്നം തന്ന ചേർമണ്ണിനും ഈ എനിക്കും നിന്റെ നീൾമിഴിപ്പൂവിനും എല്ലാമൊടുങ്ങുന്ന മാത്രയിൽ കൺകളാം പൊയ്കയിൽ വീഴുമാ കൂരിരുൾ പെയ്ത്തിനും. ഒരു നിറം ഒരേ നിറം എന്നെന്നും ഒരു നിറം ഈ നിറം എന്നും ഒരേ നിറം. ഒടുവിൽ ഞാൻ എരിയുമ്പോൾ ആകാശ നൃത്തം ചവിട്ടിത്തിമിർക്കും ചിതപ്പുക പെണ്ണിനും. ഒടുവിൽ ഞാൻ എരിയുമ്പോൾ ആകാശ നൃത്തം ചവിട്ടിത്തിമിർക്കും ചിതപ്പുക പെണ്ണിനും. ഒരു നിറം ഒരേ നിറം എൻ്റെ സ്വന്തം നിറം, ഒരു നിറം ഈ നിറം ഇതെൻ്റെ സ്വന്തം നിറം. വെറുപ്പിനും അറപ്പിനും അഴലിനും അശുഭത്തിനും എന്തുകൊണ്ടെന്നെന്നും ഒരു നിറം ഒരേ നിറം, എന്തുകൊണ്ട് ഈ നിറം എൻ്റെ നിറം. നന്ദി. നന്ദി സർ. അടുത്തതായി കവിത ചൊല്ലുന്നതിനായി
ശ്രീ അജികുമാർ നാരായണനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട കാട്ടൂർ മാഷ്, വേദിയിലും സദസ്സിലും ഉള്ള പ്രിയമുള്ളവർ, സത്ത് ചിത്ത് ആനന്ദം യസ്യ സച്ചിദാനന്ദൻ, മലയാള കവിതയുടെ സത്ത ചിത്ത് ആനന്ദ ഭാവങ്ങളെ ആവാഹിച്ചിട്ടുള്ള സച്ചിദാനന്ദൻ മാഷക്ക് സമർപ്പിക്കുന്ന ഈ ആദരവ് പരിപാടിയിൽ എനിക്ക് മുന്നേ നടന്നിട്ടുള്ള കാവ്യലോകത്ത് മുന്നേ സഞ്ചരിച്ച മഹാന്മാർക്കും ഒപ്പം സഞ്ചരിക്കുന്നവർക്കും ഇനി വരാനിരിക്കുന്നതുമായ എല്ലാ കവികൾക്കുമായി ഈ കവിത സമർപ്പിക്കുന്നു. കവിയെ നടക്കുക. കവിയെ നടക്കുക, ഉയിർകൊണ്ട ചേതനകളിലുലയൂതിയൂതി ഉന്മതൻ കോകിലധ്വനികളാക. കവിയെ നടക്കുക, ഉയിർകൊണ്ട ചേതനകളിലുലയൂതിയൂതി ഉന്മതൻ കോകിലധ്വനികളാക. ഉമ്മകളമ്മയ്ക്കു നൽകുമോരവസാനം അമ്മിഞ്ഞ പാലിൻ്റെ നേരുമാക. നന്മതൻ വീതിയിൽ അമരത്വമായവർ ഒന്നിച്ചു പോരാടി വീണിടം വീഴുക. നന്മതൻ വീതിയിൽ അമരത്വമായവർ ഒന്നിച്ചു പോരാടി വീണിടം വീഴുക. തിന്മയാകെ നിറയുന്ന വാനിൽ അക്ഷരച്ചന്തമായി സ്തംഭമായുയർന്നു വാഴുക. എന്നിലെ എന്നിലും നിന്നില നിന്നിലും മന്നിടമാകെയും ചേതനയായി തിരുത്തുവാനാകണം തെറ്റിനെ ശരികളായുത്തരം നൽകുന്ന വാക്കുമാക. നിന്നിലെ നിന്നിലും എന്നിലെ എന്നിലും മന്നിടമാകെയും ചേതനയ തിരുത്തുവാനാകണം തെറ്റിനെ ശരികളായുത്തരം നൽകുന്ന വാക്കുമാക. വാക്കുകറുക്കുന്ന നേരമീ അവനിയിൽ നോക്കിൻ്റെ തീപ്പൊരിച്ചന്തമാക. വാക്കുകറുക്കുന്ന നേരമീ അവനിയിൽ നോക്കിൻ്റെ തീപ്പൊരിച്ചന്തമാക. തൊക്കുകൾ അത്തികൾ ഗർജിക്കുമാറുള്ള വിക്കിൻ്റെ മറുപടി കാഹളമായി. നിണമൊഴുകി ഇന്നലെ എടരാടി വീണവർ ഉയരൂപകരുന്ന വീര്യമാക. നിണമൊഴുകി ഇന്നലെ അടരാടി വീണവർ ഉയരൂപകരുന്ന വീര്യമാക. അന്തരാളങ്ങളിൽ പൊള്ളുന്ന യാഥാർത്ഥ്യ ചുഴികളിൽ കച്ചിത്തുരുമ്പുമാക. അന്തരാളങ്ങളിൽ പൊള്ളുന്ന യാഥാർത്ഥ്യ ചുഴികളിൽ കച്ചിത്തുരുമ്പുമാക. കവിയെ നടക്കുക, കഠിനവിച്ചുടലയാം ജീവിത പൊരുളിൻ്റെ തീയിലായി പിടയുന്ന നേരത്തും ജ്വാലയാകൂ. കവിയെ നടക്കുക, കഠിനമി ജീവിത ചുടലയാം നേരിൻ്റെ തീയിലായി പിടയുന്ന നേരത്തും ജ്വാലയാകൂ. കരകാണാതെ തുടരുന്ന യാത്രയിൽ കവിത കുറിച്ചു നാം കൂട്ടുകൂടാം. കരകാണാതെ തുടരുന്ന യാത്രയിൽ കവിത കുറിച്ചു നാം കൂട്ടുകൂടാം. കവിയെ നടക്കുക, പിന്നിലല്ലുയിരിൻ്റെ ഉന്മത്തനാദമായി മുന്നിലേക്കായി പിറക്കുന്ന കാലടിപ്പാടുകൾ നമ്മളും ചേർന്നതല്ലേ. കവിയെ നടക്കുക, പിന്നിലല്ലുയിരിൻ്റെ ഉന്മത്തനാദമായി മുന്നിലേക്കായി പിറക്കുന്ന കാലടിപ്പാടുകൾ നമ്മളും ചേർന്നതല്ലേ. കവിയെ നടന്നിടാം ഒരുമിച്ചു, കൈകൾ കോർത്തൊരു ലോക ഒരു വട്ടം ഈ ലോക കാഴ്ച കാണാം. കണ്ണുനീരിറ്റിച്ചു തടം വെച്ച മണ്ണിടത്തിണ്ണയിൽ വീണ് മയക്കമാകെ വിണ്ണിലെ താരമായൊരു ആളു നമ്മളും ഒന്നിച്ചുയരുന്ന കാലമുണ്ടേ.
വിണ്ണിലെ താരമായ ഒരു മാളു നമ്മളും ഒന്നിച്ചുയരുന്ന കാലമുണ്ട്. ഇക്കാല കലികാലം ഉത്തരം മുട്ടിപ്പുമപ്പുറം ചോദ്യമായി ഉയർന്നു നിൽക്കാം. ഇക്കാല കലികാലം ഉത്തരം മുട്ടിപ്പുമപ്പുറം ചോദ്യമായി ഉയർന്നു നിൽക്കാം. കവിയെ നടക്കുക ഒപ്പമാണിപ്പോഴും കപ്പമായി തീരുവാനില്ല ജന്മം. കവിയെ നടക്കുക ഒപ്പമാണിപ്പോഴും കപ്പമായി തീരുവാനില്ല ജന്മം. നന്ദി. നന്ദി സർ. അടുത്തതായി കവിത ചൊല്ലുന്നതിന് ശ്രീ ബിസി ഹരിദാസിനെ സ്നേഹത്തോടെ ക്ഷണിക്കും. സ്നേഹിതരെ, എൻ്റെ യൂട്യൂബിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കവിതകളിൽ ഒരു പരാജയപ്പെട്ട കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ഇത് ഒരു നടന്ന സംഭവമാണ്. നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ച ഒരു സംഭവമാണ് വന്ദനാദാസിൻ്റെ കൊലപാതകം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ മെയ് മാസം 10-ാം തീയതി വെളുപ്പിന് 4:30 ഏതാനും പോലീസുകാർ ചേർന്ന് പ്രതിയായ ഒരു രോഗിയെ കൊണ്ടുവരും. ശുശ്രൂഷിക്കാനെത്തിയ ഒരു ഡോക്ടറെ, വനിതാ ഡോക്ടറെ, അവൾ MBBS എടുത്തിട്ട് അധികകാലം പോലും ആയില്ല, വന്ദനാദാസിനെ ഈ പ്രതി, ഈ പോലീസുകാരടക്കമുള്ള വലിയ ആശുപത്രി സമൂഹം നോക്കി നിൽക്കെ നിഷ്ഠൂരമായി കത്തി കൊണ്ട് കുത്തി കൊല ചെയ്യുകയായിരുന്നു. കേരളം മുഴുവൻ കണ്ണീരിലായി. അവളുടെ ബോർഡ് സ്വന്തം വീടിന് മുമ്പിൽ എഴുതി വെച്ചിട്ട് അവളുടെ വരവിനായി കാത്തിരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ ഡോക്ടർ വന്ദനാദാസിൻ്റെ ശവശരീരവുമായി ആംബുലൻസാണ് വന്നെത്തിയത്. ഇന്നും വൈക്കത്തിനടുത്തുള്ള ആ വീട്ടിൽ ആ അച്ഛനമ്മമാർ അവരുടെ സ്റ്റെതസ്കോപ്പും അവൾ പഠിച്ച പുസ്തകങ്ങളിലും കാവലിരിക്കുന്നു. മകളുണ്ട് എന്നൊരു വിശ്വാസത്തോടെ. നമ്മളുടെ സർക്കാർ ആതുര ശുശ്രൂഷകർക്ക് കൂടുതൽ പരിരക്ഷ ഏർപ്പെടുത്തിയത് തന്നെ ഈ സംഭവത്തിൻ്റെ പിന്തുടർച്ചയായിട്ടാണ്. ഇന്ന് ഡോക്ടർമാരെയോ നഴ്സുമാരെയോ ആരെങ്കിലും മറ്റൊരു രോഗിയോ മറ്റുള്ളവരോ ആക്രമിച്ചാൽ അവർക്ക് ജാമ്യം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് സർക്കാർ നിയമങ്ങളെ മാറ്റി എഴുതിയത് തന്നെ വന്ദനാദാസിൻ്റെ കൊലപാതകത്തെ തുടർന്നാണ്. അപ്പോൾ ഡോക്ടർ വന്ദനയെ കുറിച്ചുള്ള ഈ കവിത ഒരു ഡോക്ടർ തന്നെയാണ് ആലപിച്ചിരിക്കുന്നത്. ഞാൻ എഴുതി സംഗീതം പകർന്നതാണെന്നേ ഉള്ളൂ. അത് ആലപിച്ചിരിക്കുന്ന UK നിന്ന് ഒരു മലയാളി വനിതാ ഡോക്ടറാണ്, ഡോക്ടർ ഗ്രീഷ്മ. ഇതിൻ്റെ പേര് മാലാഖേ നിനക്ക് വന്ദനം. വന്ദനം സോദരി വന്ദനേ നിന്നുടെ രക്തസാക്ഷിത്വത്തിനന്ത്യമെൻ വന്ദനം. വന്ദനം മകളേ വന്ദനേ ഇന്നു നീ അന്ത്യയാത്രയ്ക്കിതൻ ആത്മപ്രണാമമേ. ആതുരാലയത്തിൻ്റെ കുഞ്ഞുമാലാഖ നീ, രോഗാതുരത്തൻ്റെ വെൺപിറ പക്ഷി നീ, ഹൃദയമിടിപ്പിൻ്റെ സ്പന്ദനം പോലെ നീ, സ്വാന്തനമായി തുടിച്ചനേകർ തൻ്റെ നിത്യദുരിത നിരാലംബ ശയ്യയിൽ അന്നൊരാ അഭിശപ്തമേ മാസപ്പുലരിയിൽ ഒരു വേട്ടപ്പക്ഷി പോൽ പിടഞ്ഞു വീഴും വരെ. അന്നൊരാ അഭിശപ്തമേ മാസപ്പുലരിയിൽ ഒരു വേട്ടപ്പക്ഷി പോൽ പിടഞ്ഞു വീഴും വരെ. ശത്രുവേദെന്നറിയാത്ത നിർമ്മല കന്യകെ, ജീവിതമറിയാത്ത കുഞ്ഞിളം താരകെ,
എന്തിനീ ക്രൂരത നിന്നോടു ചെയ്തിതു? ഇവനോ പൈതങ്ങൾ കക്ഷര ഗുരുനാഥൻ, മതിരയിൽ ഉന്മത്തനായി നടന്നിടും നീ അസുരനോടിനിമേൽ പൊറുക്കുവാനാകുമോ? പരിചരണത്തിനായി ഔഷധക്കൂട്ടേന്തി ബലിമൃഗമായോരരക്ഷിതേ വന്ദനേ, ബലിമൃഗമായോരരക്ഷിതേ വന്ദനേ. അച്ഛനും അമ്മയും നോറ്റ വ്രതത്തിൻ്റെ പുണ്യമായി ഭൂവിൽ വിരിഞ്ഞൊരു പുഷ്പമേ, നിഷ്ഠകൾ ചര്യകളൊക്കെയും പാലിച്ചരുമയായി മേഞ്ഞൊരു പൈമ്പാൽക്കിടാവു നീ. അച്ഛൻ്റെ ഓമലാം നന്ദിനീ വന്ദനേ, അമ്മതൻ തുളസിക്കതിരേ നിരുപമേ, നീർദളം പോലെ വിശുദ്ധയാം പൈതലേ, ഇങ്ങനെ നിൻമുഖം കാണാതിരിക്കുമേ. കടുത്തുരുത്തിയിൽ പാറും കരിങ്കൊടി കണ്ണീർ തുടയ്ക്കുന്നു നിൻമുഖമൂർത്തിത. പൗരാവലി നിന്റെ ചേതന വാർന്ന നിറുകിലർപ്പിക്കുന്നു അന്ത്യചുംബനമിത. തിരികെ മടങ്ങുമോ മകളെ പ്രിയങ്കരി, എന്തിനും നീ വിധം ശരമേറ്റു വീണു നീ? രക്ഷകിയായിരുന്നില്ലേ പ്രിയതേ നീ? മഹാവ്യാധി തന്നുടെ ഉഷ്ണമാവിനികളിൽ വേവുന്ന വേദന താണ്ടും ഹൃദന്തങ്ങൾ കാശ്വാസദായിനി അല്ലേ നീ വന്ദനേ. പരിചരണത്തിൻ്റെ തെളിനീർ പ്രവാഹമേ, നാടിൻ്റെ കണ്ണിലെ കൃഷ്ണമണിക്കുഞ്ഞേ. ഭിഷഗ്വര ശ്രേഷ്ഠരും സഖികളും സൗഹൃദ സ്നേഹമുഖങ്ങളും മിഴിനീരു വാർക്കുന്നു. ന്യായാധിപന്മാർ വിധി ന്യായമുച്ചരിച്ചൊരു ഗദ്ഗതത്താൽ മറയ്ക്കുന്നു നൊമ്പരം. കേരളമെങ്ങും വിതുമ്പിക്കരയുന്നു, ആരോഗ്യ ഭൂപടം വിറയാർന്നു നിൽക്കുന്നു. പട്ടാളമുക്കിലും മുട്ടുചിറയിലും നാടിൻ്റെ പെൺമകൾക്കാദരമോതുവാൻ അഞ്ജലിബദ്ധരായി മാനവർ നിൽക്കുന്നു. നിൻ പുഷ്പശയ്യമേൽ ശിരസ്സു നമിക്കുന്നു. കത്രികത്തുമ്പിൽ അടർന്നൊരു സൂനമേ, കണ്ണു തുറക്കുമോ ഒന്നുരിയാടുമോ? നിന്റെ മരണത്തിനന്ത്യമാം നിമിഷത്തിൽ കേവലമെളിയൊരു നിശ്ചേഷ്ട വസ്തു പോൽ നിശ്ചലരായി നിസംഗരായി നിഷ്ഠൂര ബലിയുടെ ദൃക്സാക്ഷി മാത്രമായി മാറിയ മനസാക്ഷി മരവിച്ച പരിതരീ മർത്യന്റെ നികൃഷ്ടമാം മൗനത്തിൻ നിഴൽ നാടകാന്ത്യത്തിൽ ക്ഷമിച്ചുവെന്നൊരു വാക്ക് കൂടി നീ എഴുതുമോ? ശപിക്കാതെ നീ മടങ്ങിയിടുമോ വന്ദനേ? ക്ഷമിച്ചുവെന്നൊരു വാക്ക് കൂടി നീ എഴുതുമോ? ശപിക്കാതെ നീ മടങ്ങിയിടുമോ വന്ദനേ? നന്ദി സർ. അടുത്തതായി കവിത ആലപിക്കുന്നതിനായി ശ്രീ രാധാകൃഷ്ണൻ കിഴുത്താണിയെ സ്നേഹത്തോടെ ക്ഷണിക്കും. ഈ വേദി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാഭാഗ്യമാണ്. കൂടുതലൊന്നും പറയുന്നില്ല. കവിത രക്തസാക്ഷിക്കൊരു സ്മരണ. കഴുമരം പുൽകിയ രക്തസാക്ഷി, നിന്റെ ചുടുനിണം നനഞ്ഞ മണ്ണിൻ മണം. കഴുമരം പുൽകിയ രക്തസാക്ഷി,
നിന്റെ ചുടുനിണം നനഞ്ഞ മണ്ണിൻ മണം. ചുടുനിണം ചിറ്റിയ രക്തസാക്ഷി നിന്റെ ചുണ്ടിലെ വിപ്ലവധ്വനിയുണർന്നു. സ്വാതന്ത്ര്യദാഹമായി നീ തീർത്തുവച്ചൊരു വിപ്ലവ വീര്യത്തിൻ കനൽ ചീളുകൾ തലമുറകൾ പിന്നിട്ടു കൈമാറിയോ അതു തലപ്പാവു ചൂടിയോർത്തു തെറിഞ്ഞു. നിൻ ചിന്ത ചിന്തിയ കൊടുങ്കാറ്റു വിശവെ പാരതന്ത്ര്യത്തിൻ വിലങ്ങുകൾ നീങ്ങവേ പരമസ്വാതന്ത്ര്യ പെരുമ്പറ മുഴങ്ങവേ മറന്നുപോയി നിന്റെ യൗവനങ്ങൾ. ഗതി മാറിയോ ഇന്നു യൗവനങ്ങൾ. പകയ്ക്കാതെ പടവെട്ടി മുന്നോട്ടു നീങ്ങിയ ത്യാഗാഗ്നി തീർത്തൊരു പോർമുഖങ്ങൾ. നെഞ്ചോടു ചേർത്തു വെടിയൊച്ചകൾ കേൾക്കവേ ത്യാഗമായി നൽകിയ ജീവിതങ്ങൾ. പുതുനാമ്പു തീർക്കുമാ സ്മരണകൾ മെല്ലവേ പടരട്ടെ പരിമിതിക്കുള്ളിലും ചുറ്റിലും. മുഷ്ടികൾ പായിച്ചു വാനത്തിൽ നിറയുമ വിപ്ലവ പ്രകമ്പനയലകളായി. തുപ്പാക്കി തുമ്പിലെത്തി തുപ്പിച്ചിട്ടുന്ന വെടിയുണ്ട ഭേദിച്ച് നേടിയ സൗഭകം. പാശ്ചാത്യ പരപീഡനത്തിൻ്റെ വേരുകൾ പാടെ പറിച്ചിട്ടു ഞെട്ടറ്റു തീർക്കവേ 7 പതിറ്റാണ്ടു പിന്നിട്ടു പോകവേ മറന്നുപോയി നിന്റെ യൗവനങ്ങൾ. ഗതി മാറിയോ ഇന്നു യൗവനങ്ങൾ. വിഷം ചിറ്റി നിൽക്കുന്ന മൗലിക ചിന്തകൾ വിഭജിച്ചു നേടുമായ അധികാര കേന്ദ്രങ്ങൾ. വീണ്ടും ഒരു വിഭജന ദുഃഖങ്ങൾ തീർക്കുവാൻ വരയിട്ടു വരയിലുകൾ ഇന്നു കാണാം. വരയിട്ടു വലയിട്ടു വീഴ്ത്തുന്ന കാഴ്ചകൾ കാണാതിരിക്കുവാൻ കരുതലായി നീങ്ങിടാം. കണി കണ്ടുണരാമിവിടെ നന്മ നാളെ. നാളെയുടെ പുലരിയിലെ നൽപ്പൂക്കളെ. ഉള്ളം നിറയ്ക്കുമായോർമതൻ പൂവിതൾ ഉൾക്കൊണ്ടു ഇരുകരം കൂപ്പി നൽകാം. നന്മകൾ ശേഷിച്ച നെഞ്ചിൻ്റെ താളിലെ ഒരു കൊച്ചുമൂലയിൽ സ്മരണ തീർക്കാം. രക്തസാക്ഷിക്കൊരു സ്മരണ തീർക്കാം. നന്മകൾ ശേഷിച്ച നെഞ്ചിൻ്റെ താളിലെ ഒരു കൊച്ചുമൂലയിൽ സ്മരണ തീർക്കാം. രക്തസാക്ഷിക്കൊരു സ്മരണ തീർക്കാം. നന്ദി. നന്ദി ശ്രീ രാധാകൃഷ്ണൻ എഴുത്താണി. അടുത്തതായി കവിത അവതരിപ്പിക്കുന്നതിനായി ശ്രീ അരുൺ ഗാന്ധിഗ്രാമിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇത്രമേൽ ജലം നിറഞ്ഞ മെലമാന്തണൽ ഇളം വെയിൽ നനുത്ത കാറ്റ് താഴെയെന്നുമെൻ്റെ വേരുകൾ നനച്ച നീര് അരുമാരുമെത്തി നോക്കുവാൻ തുനിഞ്ഞിടാത്ത നാട്ടുകൂപഭിത്തിയിൽ പിടിച്ചു നിന്നതാണ്. മെലമാന്തണൽ ഇളം വെയിൽ നനുത്ത കാറ്റ് താഴെയെന്നും എൻ്റെ വേരുകൾ നനച്ച നീര് അരുമാരുമെത്തി നോക്കുവാൻ തുനിഞ്ഞിടാത്ത നാട്ടുകൂപഭിത്തിയിൽ പിടിച്ചു നിന്നതാണ്. നേരെ നിൽക്കുവാൻ മറഞ്ഞ കാലവർഷമൽപ്പം കോരിയൻ്റെ തണ്ടിലേക്കെടുത്തു വച്ചതാണ്. മാവിലക്കിടയ്ക്കുകൂടെ ഊർന്നു വന്ന സൂര്യൻ തൊട്ടു തൊട്ട് പല്ലവങ്ങൾ പച്ചയായതാണ്. നേരെ നിൽക്കുവാൻ മറഞ്ഞ കാലവർഷമൽപ്പം
കോരിയന്റെ തണ്ടിലേക്കെടുത്തു വച്ചതാണ്. മാവിലക്കിടയ്ക്കുകൂടെയൂർന്ന് വന്ന സൂര്യൻ തൊട്ടു തൊട്ട് പല്ലവങ്ങൾ പച്ചയായതാണ്. ഇത്രമേൽ മൃദുത്വമാർന്ന മേനിയുള്ള സസ്യം, ഇത്രമേൽ ജലം നിറഞ്ഞൊരുള്ള മുള്ള പത്രം എന്നു നിന്റെ കൈകൾ ഓമനിച്ചടർത്തിയപ്പോൾ വേരടർന്ന നോവ് ഞാൻ അറിഞ്ഞതില്ല തെല്ലും. ഇത്രമേൽ മൃദുത്വമാർന്ന മേനിയുള്ള സസ്യം, ഇത്രമേൽ ജലം നിറഞ്ഞൊരുള്ള മുള്ള പത്രം എന്നു നിന്റെ കൈകൾ ഓമനിച്ചടർത്തിയപ്പോൾ വേരടർന്ന നോവ് ഞാൻ അറിഞ്ഞതില്ല തെല്ലും. പിന്നെ എൻ്റെ സൂര്യനെ മറച്ചതേത് മേഘം, എൻ്റെ മാരികൾ കവർന്നെടുത്തതേത് കാറ്റ്. ഇപ്പോൾ ഞാൻ പിഴച്ചുപോയ വാക്കുകൾ തിരുത്താൻ പ്രാണനീരൊഴുക്കി മാഞ്ഞിടുന്ന മഷിത്തണ്ട്. പിന്നെ എൻ്റെ സൂര്യനെ മറച്ചതേത് മേഘം, എൻ്റെ മാരികൾ കവർന്നെടുത്തതേത് കാറ്റ്. ഇപ്പോൾ ഞാൻ പിഴച്ചുപോയ വാക്കുകൾ തിരുത്താൻ പ്രാണനീരൊഴുക്കി മാഞ്ഞിടുന്ന മഷിത്തണ്ട്. നിന്റെ ഓർമ്മ ചില്ലുകുപ്പിയിൽ നിറച്ച ചായം, ഞാനതിൽ നനുത്ത വേരിറക്കി വച്ച സസ്യം. ആയിരുന്നതേത് വർണ്ണമെന്ന കാര്യമിപ്പോൾ ഓർമ്മയില്ല എന്നിലിന്ന് നിന്റെ നിറം മാത്രം. നിന്റെ ഓർമ്മ ചില്ലുകുപ്പിയിൽ നിറച്ച ചായം, ഞാനതിൽ നനുത്ത വേരിറക്കി വച്ച സസ്യം. ആയിരുന്നതേത് വർണ്ണമെന്ന കാര്യമിപ്പോൾ ഓർമ്മയില്ല എന്നിലിന്ന് നിന്റെ നിറം മാത്രം. താങ്ക് യു. നന്ദി ശ്രീ അരുൺ.